ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാവുന്ന നല്ലൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയൊരളവിലാണ് കേട്ടോ കാണിക്കുന്നുള്ളൂ. അരിപ്പൊടി എന്ന് പറയുമ്പോൾ പുട്ടുപൊടിയൊന്നും എടുക്കരുത്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് വേണ്ടത്. അത് വീട്ടിൽ പൊടിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ പാക്കറ്റിൽ വാങ്ങിയതോ ഏതായാലും എടുക്കാം. നല്ല ഫൈനായിട്ടുള്ള പൊടി വെച്ചിട്ട് ചെയ്താലാണ് കിണ്ണത്തപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിപ്പൊടി എടുത്തത് ഏത് കപ്പിലാണോ സെയിം കപ്പ് തന്നെ അരക്കപ്പ് പാല്. അരക്കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ അരക്കപ്പ് തന്നെ പാലും എടുക്കുക. പാലെന്ന് പറയുമ്പോൾ നല്ല ചൂടുള്ള പാല് വേണം കേട്ടോ ചേർക്കാൻ. നന്നായിട്ട് തിളച്ചും കൊണ്ടിരിക്കുന്ന നല്ല ചൂടുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാൻ. പശുവും പാലോ അല്ലെങ്കിൽ പാക്കറ്റ് പാലോ ഏതായാലും എടുക്കാം. എന്നിട്ട് ഈ അരിപ്പൊടിയും പാലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് എത്തണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് മുൻപ് നമ്മൾ വേറൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കുറേ പേര് കണ്ടിട്ടുള്ള വീഡിയോ ആണ്. അതിൽ അരിപ്പൊടിയും തേങ്ങാപ്പാലും വെച്ചിട്ടുള്ള റെസിപ്പിയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു തേങ്ങാപ്പാലിന് പകരം പശുമ്പാൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോയെന്ന്. പശുമ്പാൽ വെച്ചിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അരിപ്പൊടി കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. 5 മിനിറ്റ് മാത്രം അടച്ചു വെച്ചാൽ മതി. അപ്പോഴേക്ക് ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് പൊടി കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വരും. അതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ പൊടി നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. മുട്ട ചേർക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ല് അങ്ങനെ മുന്നിട്ട് നിൽക്കൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. കിണ്ണത്തപ്പത്തിന് നല്ലൊരു ടെക്സ്ചർ കിട്ടും മുട്ട ചേർക്കുമ്പോൾ. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാവും. ഇനിയിപ്പോൾ മുട്ട ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ മുട്ട ഒഴിവാക്കാം. അതിന് പകരം പാൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. സോഫ്റ്റ്നെസ് കുറച്ച് കുറവായിട്ടുണ്ടാവും. അപ്പോൾ ബാറ്റർ നമ്മൾ കുറച്ചും കൂടി കൂടുതൽ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. അതിനുശേഷം ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം, ക്യുമിൻ സീഡ്സ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർക്കാം. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ടാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്കൊരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ നേരത്തെ ചേർത്ത പോലെ ഒരുപാട് ചൂടുള്ള പാലല്ല, തൊട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ചൂട്, അത്രയേ ഉള്ളൂ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കാം. അതിന് ശേഷം ഈ ബാറ്റർ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ കണ്ണിയുള്ള അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അതിൽ ആ ജീരകത്തിൻ്റെയും അതുപോലെ മുട്ടയുടെയൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇപ്പോൾ ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. ഇത്രയും തിക്നെസ് പാടില്ല കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്ററിന്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന് ശേഷം ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതായാലും എടുക്കാം. പിന്നെ അതിൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മളിനി ഇത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഉണ്ടാക്കുകയാണെങ്കിൽ കിണ്ണത്തപ്പം കുറച്ചും കൂടി നല്ല സോഫ്റ്റായി വരും. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ചിലപ്പോൾ ഈ മാവ് നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ മാവ് കുറച്ചൊന്ന് തിക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുറച്ചൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മളിപ്പോൾ 1.5 കപ്പും 2 ടേബിൾ സ്പൂണും പാലാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിണ്ണത്തപ്പത്തിൻ്റെ മാവ് വേണ്ടത്. ഒഴിച്ച് നോക്കുമ്പോൾ ഇതുപോലെ നല്ല ലൂസായിട്ട് വേണം. നമ്മുടെ അപ്പത്തിൻ്റെ മാവിനേക്കാളൊക്കെ നല്ല ലൂസായിട്ടുള്ളൊരു മാവാണ് വേണ്ടത്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. പ്ലേറ്റോ അല്ലെങ്കിൽ കേക്ക് ടിന്നോ അല്ലെങ്കിൽ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രം നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അതെടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു തട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഈ പ്ലേറ്റ് ഇതിലേക്ക് വെച്ചിട്ട് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം ഒഴിക്കാൻ. അരിപ്പൊടി അടിയിൽ പോയിട്ട് അടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇവിടെ അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് വെച്ചിട്ട് ഒരു കിണ്ണത്തപ്പാണ് ഉണ്ടാക്കുന്നത്.
കുറച്ചുകൂടി കനം കുറഞ്ഞ രീതിയിൽ വേണമെങ്കിൽ അപ്പം മാവ് 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ജീരകം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ളതല്ല, നമുക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അതിനുശേഷം അതുപോലെ ചെറിയൊരു പ്ലേറ്റ് വെച്ചിട്ട് അതൊന്ന് അടച്ച് വയ്ക്കാം. ആവി വെള്ളം ഡയറക്റ്റായിട്ട് അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പാത്രം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം, അതായത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം മൊത്തത്തിൽ ഒരു 25 മിനിറ്റാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. മാവൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല, നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വെന്തിട്ടില്ല തോന്നും, പക്ഷേ അത് വെന്തിട്ടുണ്ടാവും. അതായത് ആവി വെള്ളം വീണിട്ടുണ്ടാവും ചെറുതായിട്ടൊക്കെ. ആ വെള്ളം അങ്ങനെ നിൽക്കണോണ്ട് തോന്നുന്നതാണ്. ഇനി ഇത് പുറത്തെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നന്നായിട്ട് ചൂടാറണം, അല്ലെങ്കിൽ നമുക്കത് ശരിക്കും ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ലൊരു ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പാൽ വെച്ചിട്ട് ചെയ്താണെന്നൊന്നും തോന്നില്ല. തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. അപ്പം ഇനി തേങ്ങാപ്പാൽ എടുത്തിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പാൽ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്